ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഞാനേ എവിടെ പോവാന്നറിയാമോ? എസ് എൻ ഡിപ്പിയിൽ ഇന്ന് വ്യാഴാഴ്ചയല്ല, ഇന്ന് നെയ്വിളക്കുണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഞാൻ സൺസെറ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. പോകുന്ന വഴിക്ക് വളരെ നല്ലതായിട്ട് കാണാമേ സൺസെറ്റ്. കണ്ടോ, ഒരു നിമിഷമേ. കണ്ടോ കൂട്ടുകാരെ, സൺസെറ്റ് കണ്ടോ? അപ്പൊ കൂട്ടുകാരെ, ഞാൻ അവിടോട്ട് പോവുകയാണ്. എല്ലാ വ്യാഴാഴ്ചയും അവിടെ നെയ്വിളക്കുണ്ട്. അപ്പൊ ഞാനും രണ്ട് മൂന്ന് ആഴ്ച കൊണ്ട് നെയ്വിളക്കിന് പോകുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ അപ്പോൾ അവിടെ ചെല്ലുന്നിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ വീടിന് അവിടെ നിന്നൊരു ശകലം നടക്കാനുണ്ട്. അപ്പോൾ ഒത്തിരി ഒത്തിരി ഒന്നുമില്ല, ഒരു 10 മിനിറ്റ് നടക്കാനുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പൂവൊക്കെ ഉണ്ട് കണ്ടോ കണ്ടോ. ദേ നമ്മുടെ കണ്ണമോനെ കിടന്ന് മറി നീനത്. കണ്ണമോനുണ്ട്, നമ്മുടെ ചെറുക്കപ്പനുണ്ട്, നമ്മുടെ അദ്വൈതുണ്ട്. അവർ പന്ത് കളിക്കുവാണ് വെള്ളത്തിൽ കിടന്നും കൊണ്ട്. കണ്ടോ കണ്ടോ പോന്ന വഴി. അപ്പം ഞാൻ ഈ പള്ളിയുടെ അപ്പുറയിൽ കൂടെ ഒരു വഴിയുണ്ട്. ആ വഴി അവിടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഇവിടെ അതിമനോഹരമായ തോട് കണ്ടോ, കാണാമോ? ഞാൻ എങ്ങനെയൊക്കെയാണോ ദൈവമേ വീഡിയോ പിടിക്കുന്നത്. റോഡാണല്ലോ കാണുന്നത്. നമ്മുടെ കുട്ടനാടിൻ്റെ അതിമനോഹരമായ തോടാണ് ഈ കാണുന്നത്, കണ്ടോ? ആൾക്കാരെല്ലാം അവിടെ ഇവിടെയൊക്കെ നിന്ന് കുളിക്കുന്നുണ്ട്. അതിമനോഹരമായ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കുട്ടനാടൻ വ്യൂസ്. അപ്പം ഞാൻ ബാക്കി കാഴ്ചകൾ ഞാൻ അവിടെ ചെന്നിട്ട് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അങ്ങനെ ഗൈസ്, ഞാൻ എസ് എൻ ഡി പിയിലെത്തി. കണ്ടോ, ഇത് പുതിയതായിട്ട് പണിഞ്ഞതാണ്. നേരത്തെ തൊട്ടുണ്ട് എസ് എൻ ഡി പി അമ്പലം. ഈയിടെ ഒരു വർഷമായി പണിഞ്ഞിട്ട്, ഏപ്രിൽ ആകുമ്പം ഒരു വർഷമാകും. കണ്ടോ, ആൾക്കാരൊക്കെ വന്നിരിപ്പുണ്ട്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റിലെ ചാത്തനാട്ട് സർപ്പക്കാവാണ്, സർപ്പേക്ഷിക്കാവാണ്. കണ്ടോ, നമ്മുടെ അയൽക്കാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ രസീത് കട്ട് ചെയ്യട്ടെ. അങ്ങനെ ഞാൻ രസീതൊക്കെ കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരുന്ന ഉടനെ അവിടുന്ന് ഒരു പാത്രം എടുക്കണം, എന്നിട്ടൊരു ചട്ടി എടുക്കണം. അവർ നെയ്യും തിരിയും ഒക്കെ നമുക്ക് തരും, കർപ്പൂരം ഇതെല്ലാം നമുക്ക് തരും. അങ്ങനെ ഞാൻ ദിവസം ഇരിക്കുന്ന സ്ഥാനത്ത് ആരോ വന്നിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി വേറൊരു സ്ഥാനത്ത് ഞാൻ അവിടെ ഇരുന്നു. ഇപ്പോൾ ഇതെൻ്റെ വീടിനടുത്തുള്ളവരാണ് ദർശനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആൾക്കാരെല്ലാം വന്ന് ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ നെയ്വിളക്കിന് സമയമായി. അപ്പം ഞാനും അങ്ങനെ ഒരിടത്ത് സ്ഥാനം പിടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ആൾക്കാരെല്ലാവരും വന്നിരിപ്പുണ്ട്. ശാന്തി, അങ്ങനെ ഇപ്പം നെയ്വിളക്ക് തുടങ്ങാനായിട്ടുള്ള പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങും. ഞാൻ കുറച്ച് പൂവും കാര്യങ്ങളുമായിട്ടാണ്, എല്ലാവരും അങ്ങനെ പൂവും കാര്യങ്ങളുമായിട്ടാണ് അമ്പലത്തിലേക്ക് വരുന്നത്. നെയ്വിളക്ക് നമ്മളെ എന്താഗ്രഹങ്ങളും മനസ്സിൽ ഉദ്ദേശിച്ച് പ്രാർത്ഥിച്ചാലും ആഗ്രഹം സഫലമാകുന്നതാണ്. ആൾക്കാരെല്ലാവരും വന്ന് പൂവും പുഷ്പവും എല്ലാം വെച്ച് അവനവനവൻ്റെ സ്ഥലങ്ങളിലിരിക്കുന്നതായിരിക്കുന്നതാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒത്തിരി എല്ലാ വ്യാഴാഴ്ചയും വൈകിട്ട് ഇപ്പം ഈ നെയ്വിളക്കുണ്ട്. അങ്ങനെ ശാന്തി എല്ലാവർക്കും ജലമൊക്കെ തളിച്ച് അങ്ങനെ അഗ്നി വിളക്കിലേക്ക് പകരുകയാണ് ഒരു ചേച്ചി. ഇങ്ങനെ വിളക്ക് കത്തിക്കുന്നു. അങ്ങനെ എല്ലാവരും ചട്ടിയിലും നെയ്വിളക്ക് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അവത്തിലേക്ക് അഗ്നി പകരുന്നു. എല്ലാ വ്യാഴാഴ്ചയും ഇതുണ്ട്.
ഈ പൂജ കഴിഞ്ഞതിന് ശേഷം അവിടെ അന്നദാനമുണ്ട്. ഓരോരുത്തരുടെ വകയാണ് അന്നദാനമേ. അങ്ങനെ ഈ നെയ്വിളക്ക് ഇവിടെ നടത്തുന്നത് ഈ അമ്പലം പണി കഴിഞ്ഞതിന് ശേഷം. അതായത് പുതിയ അമ്പലം പഴയത് നേരത്തെ തൊട്ടേ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ പുതിയ അമ്പലം പണിഞ്ഞു. അതിന് ശേഷം എല്ലാ വ്യാഴാഴ്ചകളിലും നെയ്വിളക്കുണ്ട്. നെയ്വിളക്ക് ഇഷ്ടംപോലെ ഭക്തജനങ്ങളാണ് അമ്പലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാനും എല്ലാ ആഴ്ചയിലും ഇപ്പം നേരത്തെ ഞാൻ വല്ലപ്പോഴുമൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ അങ്ങനെ എല്ലാ ആഴ്ചകളെയും ആഴ്ചയിലും ഞാൻ കൊണ്ടുവരുന്നതിനായിട്ട് ഞാൻ അമ്പലത്തിലേക്ക് പോകാറുണ്ട്. ഓം ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരു ദേവോ മഹേശ്വര ഗുരു സായി നമ ദേവ വൃന്ദം അങ്ങനെ പൂജയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് വേറെ ഒരു സ്ഥലത്ത് ഹാളിലാണ് ഭക്ഷണം കൊള്ളാൻ പോകുന്നത്. ഹാളിലേക്ക് എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് എത്തി. ഭക്ഷണം കഴിക്കാനായിട്ട് എത്തുമ്പോഴത്തേക്കും ഭയങ്കര തിക്കും തിരക്കുമാണ്. കാരണം എല്ലാവരും പ്ലേറ്റിലെത്തുന്നു, ലൈനിൽ പോയി നിൽക്കുന്നു. അങ്ങനെ ഭയങ്കര തിക്കും തിരക്കുമാണ്. അങ്ങനെ ഓരോ ദിവസവും ഓരോ ആഴ്ചയിലും ഓരോ ഗ്രൂപ്പുകാരാണ് ഈ ഭക്ഷണം നമ്മൾക്ക് സ്പോൺസർ ചെയ്യുന്നത്. അവർ അന്നദാനം കൊടുക്കുന്നത് ഭയങ്കര നല്ലൊരു കാര്യമാണ്. കാരണം ആ സമയത്ത് അത്ര നേരം അമ്പലത്തിച്ചെടുക്കുന്ന പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വയറ് നിറച്ച് ആഹാരം കഴിച്ചുകൊണ്ടാണ് എല്ലാവരും അവരോരോ വീടുകളിലേക്ക് മടങ്ങുന്നത്. വേണ്ട പിങ്ക് സൂട്ടിട്ട് നിൽക്കുന്നത് നമ്മുടെ വീടിൻ്റെ സ്വന്തം അടുത്തുള്ള ചിറ്റയാണ്. ചിറ്റി അങ്ങനെ ക്യൂ നിന്ന് നടന്ന് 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 ഇങ്ങനെ വരികയാണ്. ഞാനെല്ലാവരും വീഡിയോ പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. സാധാരണ ഞാൻ ചെല്ലുമ്പോൾ ഞാൻ ആദ്യം കഴിക്കുന്നത് കഴിക്കാറുള്ളതാണ്.
ഇപ്പോൾ എനിക്ക് വീഡിയോ പിടിക്കുന്നതുകൊണ്ട് മാത്രം ഞാൻ അങ്ങോട്ട് മാറി നിൽക്കുക മാറി നിന്ന് വീഡിയോ എടുക്കുകയാണ് കണ്ടത് ഞാൻ വീഡിയോ എടുക്കാൻ ആരുടെ കയ്യിൽ വീഡിയോ കൊടുത്തിട്ട് ഞാൻ ലാസ്റ്റിൽ ഞാൻ വന്ന് നോക്കിയാണ് ചിറ്റ ഇങ്ങനെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കുറച്ച് പിള്ളേരൊക്കെ ഇങ്ങനെ ആഹാരം കഴിക്കുന്നു ഹലോ ഗൈസ് അപ്പോൾ ഞങ്ങൾ പോവുകയാണ് അടുത്തൊരു വീട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.